Hi friends, welcome back to my channel. This is our recipe for red velvet cake. So, let's go to the video. For that, we add 1 cup of maida in 1 cup of aripi. Add 1 teaspoon of baking powder, 1 teaspoon of baking soda, 1 teaspoon of light cocoa powder, and a pinch of salt. Mix it and ഒന്നെങ്കിലും മൂന്ന് തവണയായിട്ട് അരച്ചെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു തവണ അരച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കുക. ഇനി 1/2 കപ്പ് പാലിലേക്ക് 1 ടീസ്പൂൺ വിനീഗർ കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു സൈഡിലോട്ടേക്ക് മാറ്റി വെക്കുക. ബട്ടർ മിൽക്ക് ആണ് ഇപ്പോൾ തയ്യാറാക്കിയത്. ഇനി ഇതൊരു സൈഡിൽ മാറ്റിയതിന് ശേഷം നമുക്ക് 3 എഗ്ഗ് നന്നായിട്ട് ബീറ്റ് ചെയ്ത് എടുക്കുക. Clean it to a bowl in a moon egg potty chitter tender. And either none night to beat a ya. The lot take a teaspoon vanilla essence the jerkanum, adinde, beady and decay in the miss cyper than a. Any the lake a potticha panjasara or a cup of Croatia chair that none night to fluffy eye wear another very beat a the vodka. ഇപ്പോൾ നമ്മൾ എഗ്ഗ് നന്നായിട്ട് ഫ്ലഫി ആയി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ മാറ്റി വെച്ച ഫ്ലോർ മിക്സ് കുറേശ്ശേ ഇട്ട് കൊടുക്കുക. നേരത്തെ തയ്യാറാക്കി വെച്ച പാലിലോട്ട് ഞാൻ റെഡ് ഫുഡ് കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബട്ടർ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഇതിലേക്ക് കുറേശ്ശേ ചേർത്തിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് എടുക്കുക. അതുപോലെ തന്നെ ബാക്കിയുള്ള ഫ്ലോർ മിക്സ് കൂടി ചേർത്തിട്ട് പാൽ കുറേശ്ശേ ചേർത്തിട്ട് ഇത് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഞാനിത് 3 ബാച്ചായിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ 3-ാമതും നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓവറായിട്ട് മിക്സ് ചെയ്യാൻ പാടില്ല. അങ്ങനെ നമ്മുടെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത കുക്കറിൽ ഒഴിച്ചതിന് ശേഷം ഞാനിത് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഐസിങ് ചെയ്ത് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വിപ്പിംഗ് ക്രീം ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കുക. കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതിന് മുകളിലായിട്ട് ഷുഗർ സിറപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വിപ്പിംഗ് ക്രീം വെച്ച് ഒന്ന് സ്പ്രെഡ് ആക്കി കൊടുക്കുക. ഇനി ഇതൊരു സ്ക്രാപ്പർ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ലെവൽ ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ കുറച്ച് മുമ്പെടുത്ത വീഡിയോ ആയിരുന്നു. അപ്ലോഡ് ചെയ്യാനായിട്ട് ലേറ്റായി പോയതാണ്. ഇതൊന്ന് ലെവലാക്കിയതിന് ശേഷം ഇതിന് മുകളിലായിട്ട് കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുക. അതിനുശേഷം സെക്കൻഡ് ലെയർ വെച്ച് കൊടുക്കുക. നേരത്തെ ചെയ്തതുപോലെ തന്നെ ഷുഗർ സിറപ്പ് ഇതിന് മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം ക്രീമും ആക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് ഞാൻ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്നത് ഡാർക്ക് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്. അത് കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഫില്ലിങ്സ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മൂന്നാമത്തെ ലെയർ കൂടി വെച്ചു കൊടുക്കാം. ഇനി ഇത് നേരത്തെ ചെയ്തെടുത്തതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം. ഇനി ക്രീം കൊണ്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. അതിന് ഞാനിതൊന്ന് ക്രം കോട്ട് ചെയ്തിട്ടുണ്ട്. ക്രം കോട്ട് ചെയ്തതിന് ശേഷം ആ ഒരു 10-15 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഫുള്ളായിട്ടൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി മൊത്തത്തിലൊന്ന് ക്രീം വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുക. ഇനി കേക്ക് സ്ക്രാപ്പർ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് ലെവൽ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കേക്ക് ഒരു സൈഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഞാൻ ഇതുപോലെ കലണ്ടർ തീം കേക്കാണ് ചെയ്യുന്നത്. കുറച്ച് ഫോണ്ടിൻ്റെ ഇതുപോലെ ഡിസൈൻ ചെയ്ത് വെച്ചതാണ്. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച കേക്കിന് മുകളിലേക്ക് ഇത് വെച്ചെടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ആക്കി ഓൾ എന്ന
ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.